എല്ലാവർക്കും എൻ്റെ ഫ്രീ സ്റ്റൈൽ സ്റ്റിച്ചിങ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ബ്യൂട്ടിഫുൾ സാരിക്ക് ഒരു ബ്ലൗസിൻ്റെ കഴുത്ത് ബാക്കും ഫ്രണ്ടും പിന്നെ സ്ലീവ്സിനും ഡിസൈൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആദ്യം നമ്മളൊരു ചെറിയ പേപ്പർ ക്യാൻവാസ് എടുക്കുക. അതിനെ രണ്ടായി മടക്കിയ ശേഷം അതിൻ്റെ അകലം 1 ഇഞ്ചും അതിൻ്റെ ഉയരം 1.25 ഇഞ്ചുമായിട്ട് എടുക്കുക. അതിനെ ഒരു സെമി സർക്കിളായി ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എത്ര എണ്ണം വേണോ അത്രയും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതിനെ നമ്മൾ ബ്ലൗസിൻ്റെ ക്ലോത്തിൽ വെച്ച് അയൺ ചെയ്യുന്നതാണെങ്കിൽ അയൺ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ചുറ്റും ഒരു സ്റ്റിച്ച് കൊടുക്കണം. ഞാനിവിടെ അയൺ ചെയ്തതിന് ശേഷം ഇതിന് ചുറ്റും ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. പേപ്പർ ക്യാൻവാസ് ഇളകി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു തയ്യലിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് തയ്യലിനോട് ചേർത്ത് ബാക്കിയുള്ള തുണിയെല്ലാം കട്ട് ചെയ്ത് കളയുക. നമ്മൾ എടുത്തു വെച്ച സെമി സർക്കിളിൻ്റെ പീസുകളെല്ലാം ഈ ഒരു രീതിയിൽ ചെയ്യുക. ഇനി നമുക്ക് ഇതിൽ ഒരു പൈപ്പിംഗ് കൊടുക്കാം. പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് സാരിയുടെ ക്ലോത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത ക്രോസ് പീസാണ്. അതിനെ ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കുക. നമുക്ക് പൈപ്പിംഗ് എത്രയാണോ വേണ്ടത് അത്രയും മാത്രം തയ്യൽ നോക്കുക. നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഇതുപോലെ ബാക്കിലേക്ക് മടക്കുക. മടക്കിയ ശേഷം പൈപ്പിംഗ് വിട്ട് നമ്മുടെ ക്ലോത്തിൽ മാത്രം തയ്യൽ വീഴത്തക്ക വിധത്തിൽ ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കുക. നമ്മളിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എടുത്തു വെച്ച എല്ലാ പീസിനും ഇതേ രീതിയിൽ പൈപ്പിംഗ് ചെയ്യുക. ബാക്കിയുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് കളയുക. ഇനി ഞാനിവിടെ ബോട്ട് നെക്കാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തുമായിട്ട് ജോയിൻ ചെയ്ത് ചുറ്റും ഒരു തയ്യൽ കൊടുക്കുക. തയ്ച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന തുണിയെല്ലാം കട്ട് ചെയ്ത് കളയുക. നമ്മൾ ഈ പീസിനെ രണ്ടായിട്ട് മടക്കി അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ പീസിനെ നെക്കിൽ ഈ ഒരു രീതിയിൽ ജോയിൻ ചെയ്യണം. അതിനുശേഷം അടുത്ത പീസ് നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് തുടങ്ങുന്ന വിധത്തിൽ വയ്ക്കുക. എല്ലാ പീസും ഇതുപോലെ വെച്ച ശേഷം ഒരു തയ്യൽ മുകളിൽ കൊടുക്കുക. തയ്ച്ച് തുടങ്ങുന്നിടത്തും ലാസ്റ്റ് അവസാനിക്കുന്നിടത്തും ഒരു 1/2 ഇഞ്ച് നമുക്ക് ഷോൾഡർ പിടിച്ച് തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വിട്ടിരിക്കണം. ഇതുപോലെ റെഡിയായി. ഇനി നമുക്ക് അടുത്തൊരു ലെയർ കൂടെ കൊടുക്കാം. ഇതിനുള്ളിൽ ഈ ഒരു രീതിയിൽ വയ്ക്കുക. നമ്മൾ മുകളിൽ വെച്ചതുപോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് പകുതിയിൽ നിന്ന് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമുക്ക് മുകളിലുള്ളത് തയ്ക്കാം. ഈ ഒരു രീതിയിൽ തയ്ച്ചെടുത്ത ശേഷം അടുത്തതിനെ ജസ്റ്റ് ഒന്ന് ഉയർത്തി കൊടുക്കുക. എന്നിട്ട് അതിനടിയിലോട്ട് വെച്ച് തയ്ക്കുക. അപ്പോൾ നമ്മൾ അതിനുള്ളിൽ കൊടുത്ത 2 പീസും ചെറുതായിട്ടൊന്ന് ജോയിൻ്റ് ആവും. ഇനി നമ്മൾ അടുത്തത് തയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് അതിനുള്ളിലുള്ളത് എടുത്ത് വയ്ക്കാൻ നോക്കുക. ഇനി അടുത്ത പീസ് പതുക്കെ ഉയർത്തിയ ശേഷം ഇതിനുള്ളിലേക്ക് ഈ ഒരു രീതിയിൽ വയ്ക്കുക. വീണ്ടും നമ്മൾ തയ്ച്ചതുപോലെ തന്നെ തയ്ക്കുക.
അങ്ങനെ 2 ലെയർ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ലെയർ കൂടെ കൊടുക്കാം ഇതിനുള്ളിൽ, നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ. വളരെ മനോഹരമായി നമുക്കിവിടെ ബാക്ക് നെക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ലാസ്റ്റ് വരുന്നത് നമുക്ക് നേരത്തെ പോലെ തന്നെ തയ്ച്ച് നിർത്തുക. ഫ്രണ്ട് നെക്ക് നമ്മൾ ആദ്യം കൊടുത്ത ഒരു ലെയർ മാത്രം കൊടുത്ത് ഫ്രണ്ട് നെക്ക് റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ചുവന്ന പൈപ്പിംഗ് അതിൽ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡ് ഒരു 1/4 ഇഞ്ച് മടക്കി തയ്ക്കുക. ഇത് നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്യുമ്പോൾ നോക്കുക, തുടങ്ങുന്ന ഭാഗത്ത് ജസ്റ്റ് അകത്തേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം വയ്ക്കുക. ഈ രീതിയിൽ തയ്ക്കുക. ലാസ്റ്റ് അവസാനിക്കുമ്പോൾ ആദ്യം തയ്ച്ചതിൻ്റെ പുറത്ത് തയ്യൽ വരത്തക്ക വിധത്തിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമുക്കിതിനെ ഉള്ളിലേക്ക് മടക്കി വെച്ച് പൈപ്പിംഗ് കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. നമുക്ക് എത്രയും ചെറുതായിട്ട് വേണോ ആ ചെറുതായിട്ട് മടക്കുക. നമുക്കിവിടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് നോക്കാം. ഇത് സ്ലീവിൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ലേസാണ്, സാരിയുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് പൈപ്പിംഗ് കൊടുത്തു വെച്ചിരുന്ന പീസിൻ്റെതും സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്ററിൽ നിന്ന് തുടങ്ങി ഒരു വശത്തേക്ക്, ഞാനിവിടെ മൊത്തം 5 എണ്ണമാണ് വയ്ക്കുന്നത്. അതിൽ സെൻറ്ററിൽ ഒന്ന് വെച്ച ശേഷം 2 എണ്ണം ഒരു വശത്തും അടുത്ത 2 എണ്ണം മറുവശത്തുമായിട്ട് ഇങ്ങനെ തയ്ക്കുക. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ലേസ് ഇതിന് മുകളിൽ വെച്ച് അറ്റാച്ച് ചെയ്യുക. ലേസിന്റെ 2 സൈഡിലും ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ സ്ലീവ്സ് സാധാരണ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്ത് ബ്ലൗസിൽ ജോയിൻ ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.